ഹായ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു മൈ ചാനൽ സ്പൈസ് സ്റ്റൈൽസ്. ഇന്ന് ഞാനൊരു ഈസി ആയിട്ടുള്ളൊരു സാൻഡ്വിച്ച് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ചിക്കൻ സാൻഡ്വിച്ചാണ്, പക്ഷേ അതിനകത്ത് കുറച്ച് പാസ്ലി ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം പാസ്ലി ഞാൻ ഇവിടെ ഉണ്ടാക്കിയതാണ് കേട്ടോ. വിത്തൊക്കെ ഇട്ടിട്ട് പിന്നെ ഗ്രോ ബാഗിനകത്ത് ഉണ്ടാക്കിയതാണ്. 1-2 തൈയൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് ജർജറുണ്ട്, കുറച്ച് ദില്ല് ഒക്കെ ഉള്ള 1-2 സാലഡിൻ്റെ ലീവ്സൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിന്ന് സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചെടുക്കണം. അപ്പോൾ ഇതൊക്കെ പറിച്ചിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അപ്പോൾ ഇനി സാൻഡ്വിച്ചിന് എന്തൊക്കെ വേണ്ട ഇൻഗ്രീഡിയൻസ് ഒന്നും കൂടെ നോക്കാം. പിന്നെ അതിലേക്ക് വേണ്ടത് ചിക്കന് ഞാൻ വെറും ഉപ്പിട്ടൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മയോണൈസും ഉണ്ട്. രണ്ടും കൂടെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് അരച്ച് വെച്ചിട്ടുണ്ട്. ആ പാസ്ലിയാണ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെക്കണം. പിന്നെ ഇതിലേക്ക് പാകത്തിന് ഉപ്പും വറുത്ത് പിടിച്ച കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിത് ബ്രെഡിനകത്ത് തേച്ച് കൊടുക്കാം. ബ്രെഡ് ഇതുപോലെ 4 സൈഡൊന്ന് മുറിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ ചിക്കൻ്റെ മസാല ബ്രെഡിനകത്ത് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ എല്ലാവർക്കും അറിയാം, അതുപോലെ ചെയ്യുക. ഈ കൂട്ട് തന്നെ സമൂണിനകത്ത് വെച്ച് ചെയ്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ബ്രെഡൊക്കെ ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതൊന്ന് ടോസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് സാധാ നോർമൽ ഫ്രൈയിങ് പാനിൽ വേണമെങ്കിൽ വെക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഒന്ന് ചൂടാക്കി എടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ടേസ്റ്റിയായ ഈസി റെസിപ്പിയായ സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. യാത്രകളൊക്കെ കൊണ്ടുപോകാൻ നല്ല ഈസിയായ റെസിപ്പിയാണ്. അപ്പോൾ ഇനി എൻ്റെ വീഡിയോസൊക്കെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വരാം. താങ്ക് യു.